പരിചയപ്പെടുത്തുന്നത് ഒമേറ V25 മോഡൽ വെൻഡിങ് മെഷീനാണ്. സാനിറ്ററി നാപ്കിൻ വെൻഡിങ് മെഷീൻ. ഇത് ഡിജിറ്റൽ ഡിസ്പ്ലേയോട് കൂടിയ മോഡലാണ്. അറ്റ് എ ടൈം നമുക്ക് 25 നാപ്കിൻസ് വരെയും സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. ഇതിൻ്റെ മെഷീനിൽ ഇലക്ട്രിക് പവർ നമ്മളിപ്പോൾ പവർ പോയിൻ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മെഷീൻ്റെ ഒരു സൈഡിൽ ഒരു റെഡ് ബട്ടൺ കാണാം. അതിൻ്റെ ബാറ്ററി ബട്ടണാണ്. നമ്മളത് ഓൺ ചെയ്യുക ഫസ്റ്റ്. ഇതാണ് മെഷീൻ്റെ ഡിജിറ്റൽ ഡിസ്പ്ലേ പോയിന്റ്. നമ്മൾ ബട്ടൺ ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മെഷീനിൽ ഇപ്പോൾ എത്ര നാപ്കിൻസ് ഉണ്ട് എന്നുള്ളതും നമ്മൾ കോയിൻ ആക്സെപ്റ്റ് വാല്യൂം അതിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം അതിൽ 30 നാപ്കിൻസ് നമുക്കിപ്പോൾ മെഷീനിലുണ്ട്. അടുത്തത് വന്ന് നമുക്കിതിൻ്റെ കോയിൻ ഇൻസേർട്ട് പോയിൻ്റാണ് മെഷീൻ്റെത്. ഇതിലോട്ട് നമ്മൾ 5 rupees കോയിൻ ഇൻസേർട്ട് ചെയ്യുക. നാപ്കിൻ ഇതാണ് നാപ്കിൻ കളക്ട് പോയിന്റ്. ഇതിൽ നാപ്കിൻ ഡിസ്പെൻസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മെഷീൻ്റെ ഈ ഒരു ഡിസ്പ്ലേ പോയിന്റിൽ നമുക്ക് ബാലൻസ് നാപ്കിൻസ് കാണുകയും ചെയ്യാം. ഇതിൽ ഡിജിറ്റലിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുമുണ്ട്.